അഥവാ ഹിക്കപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ബോഡിയിൽ നമ്മുടെ വയറിനെയും ചെസ്റ്റിനെയും സെപ്പറേറ്റ് ചെയ്യുന്ന മസിലാണ് ഡയഫ്രം എന്ന് പറയുന്നത്. ഈ ഡയഫ്രത്തിന് വരുന്ന അബ്നോർമൽ കൺട്രാക്ഷൻസ് ആണ് ഈ എക്കിൾ ഉണ്ടാക്കുന്നത്. അപ്പം നോർമലി നമ്മുടെ ഡയഫ്രം നമ്മൾ ബ്രീത് ഇൻ ചെയ്യുന്ന സമയത്ത് കൺട്രാക്റ്റ് ചെയ്യാറുണ്ട്. പക്ഷെ പെട്ടെന്ന് വരുന്ന അബ്നോർമൽ കൺട്രാക്ഷൻ ഉണ്ടാവുമ്പോൾ ഇത് വോക്കൽ കോഡ് പെട്ടെന്ന് അടയാനുള്ള റീസൺ ഉണ്ടാവും, ഇങ്ങനൊരു സൗണ്ട് പ്രൊഡ്യൂസ് ആവുകയും ചെയ്യുന്നു. അപ്പോൾ എന്തൊക്കെയാണ് ഈ ഡയഫ്രം ഇങ്ങനെ അബ്നോർമലി കൺട്രാക്ട് ചെയ്യാനുള്ള റീസൺസ്? ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റീസൺ എന്ന് പറഞ്ഞാൽ നമ്മൾ അതിവേഗം ഭക്ഷണം കഴിക്കുകയോ അല്ലെങ്കിൽ വെള്ളം കുടിക്കുകയോ ചെയ്യുന്നതാണ്. അതുപോലെ നമുക്ക് വരുന്ന ഓവറായിട്ടുള്ള ഇമോഷണൽ എക്സൈറ്റ്മെൻറ്റ്, പിന്നെ നമ്മൾ ആൽക്കഹോളോ അല്ലെങ്കിൽ ഈ കാർബണേറ്റഡ് ആയിട്ടുള്ള സോഫ്റ്റ് ഡ്രിങ്ക്സ് കഴിക്കുന്നത്, പിന്നെ നമ്മുടെ ബോഡിക്ക് പെട്ടെന്ന് വരുന്ന ടെമ്പറേച്ചർ ചേഞ്ചസ്, ഇതൊക്കെയാണ് യൂഷ്വലി എക്കിൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ എക്കിൾ യൂഷ്വലി ഒരു ഫ്യൂ മിനിറ്റ്സ് പോകേണ്ട ഒരു കാര്യമാണ്. അത് പോയില്ല, ഇപ്പം നമുക്ക് ഒരു ദിവസത്തിൽ കൂടുതലൊക്കെ പെർസിസ്റ്റ് ചെയ്യുവാണെങ്കിൽ you have